പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് കേരളപ്പിറവി. കേരളത്തിന്റെ 64ാം പിറവി ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ ഞാൻ നേരുന്നു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വിഭജിക്കപ്പെട്ടതിനെ തുടർന്ന് കേരളം എന്നൊരു സംസ്ഥാനം രൂപീകരിച്ചു. ശ്രേഷ്ഠ ഭാഷാ ദിനമായി കൂടി ആചരിക്കുന്ന ഈ ദിനം കേരളീയർക്ക് അഭിമാനത്തിന്റെയും ആനന്ദത്തിന്റെയും ദിനം തന്നെ. 1956 നവംബർ 1 രൂപീകരിച്ച ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരളം പുഴകളാലും കായലാലും സുന്ദരമാണ്. പരശുരാമൻ എറിഞ്ഞ മഴു അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറിയെന്നാണ് ഐതിഹ്യം. തെങ്ങുകൾ ധാരാളമായി ഉള്ളതുകൊണ്ടാണ് കേരളം എന്ന പേര് ലഭിച്ചതെന്നും അല്ല, ചേര രാജാക്കന്മാരുടെ ആധീനതയിലുണ്ടായിരുന്ന കേരളം പിന്നീട് കേരളമായി മാറിയെന്നുമാണ് ഐതിഹ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം ശക്തിപ്പെടുന്നതിനെ തുടർന്ന് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂറും കൊച്ചിയും മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായ മലബാർ പ്രദേശങ്ങളും ഇങ്ങനെ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളുമെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് 1956 നവംബർ 1 കേരളം രൂപീകരിച്ചു. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ എന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃക എന്നുള്ളതിൽ നമുക്ക് ഓരോ കേരളീയർക്കും അഭിമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.